ബിഗ് ബോസ് മലയാളം സീസൺ 3 താൽക്കാലികമായി നിർത്തിവച്ചതിന് പിന്നാലെ പ്രേക്ഷകർക്ക് അറിയേണ്ട ഒരു കാര്യം, ഇതിന് ഇനിയൊരു റീസ്റ്റാർട്ടിംഗ് ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഈ ഷോയ്ക്ക് ഇനിയൊരു ഫിനാലെ നടത്താൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ചാണ്. എന്നാൽ ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഒരു ശുഭസൂചന അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ വാട്സപ്പിലും എല്ലാത്തിലും പ്രചരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഷോയുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ തന്നെ പുറത്തുവിട്ട ഒരു ഓഡിയോ ക്ലിപ്പാണ്. അതിൽ പറയുന്നത് ഈ ഒരു തരത്തിൽ ഇപ്പോൾ ഈ കോവിഡ് സിറ്റുവേഷനും കാര്യങ്ങളും ആയതിനാൽ ആ ഒരു തരത്തിൽ ഈ ഷോ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം ഒരു അനിശ്ചിതത്വത്തിലാണെങ്കിൽ പോലും അവർ വേണ്ട വിധേന ഈ ഒരു ഷോ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്രയത്നിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് ഉടൻ തന്നെ ലഭിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ വലിയ വലിയ ആൾക്കാരുമായും അതുപോലെ തന്നെ ഹൈക്കോർട്ട് മുഖേന തമിഴ്നാട് ഹൈക്കോർട്ട് മുഖേനയും അവർ ആ ഒരു തരത്തിൽ ഈ ഷോ റീസ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നീക്കം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഷോയുമായി ബന്ധപ്പെട്ട് ഇനി ഈ ഷോ നടത്താൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്തിമ തീരുമാനം ഉടൻ തന്നെ ലഭിക്കുമെന്ന ഒരു സൂചനയാണ് ഇപ്പോൾ കിട്ടുന്നത്. കാരണം ഈ ഷോ നടത്തണമെന്നുള്ളത് ബിഗ് ബോസിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം സീസൺ 3 ഒരു പാതി വഴിയിൽ നിർത്തേണ്ടി വന്ന ഒരു ഷോയാണ്. അതുതന്നെ ഒരു വലിയൊരു തിരിച്ചടിയാണ് ഈ ഷോയ്ക്ക് നൽകിയത്, മലയാളം സീസൺ 2 നൽകി. അതുപോലെ തന്നെ ഇപ്പോൾ സീസൺ 3യും അതുപോലെ, അതായത് ഇത്രയും ദിവസം 95 ഡേയ്സോളം പോയിട്ട് അവസാന നിമിഷം ഈ ഒരു ഷോ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു ഇരട്ടി പ്രഹരമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ ഷോ നടത്താൻ ഈ ഒരു സാഹചര്യത്തിൽ ഇത് നടത്താൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അവർ അത്രത്തോളം ആ ഒരു ഷോ നടത്താനായിട്ടും ഇത് വീണ്ടും പുനഃസംപ്രേഷണം ചെയ്യാനായിട്ടും ശ്രമിക്കും. എന്തായാലും ഇതിനുള്ള ഒരു അന്തിമ തീരുമാനം ഉടൻ തന്നെ ലഭിക്കും. അങ്ങനെ ഒരു തീരുമാനം ലഭിച്ചാൽ, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം ഹൈക്കോടതി മുഖേനയും അതിന് വേണ്ടപ്പെട്ട ആൾക്കാർ മുഖേനയും ലഭിച്ചു കഴിഞ്ഞാൽ ഈ ഷോ ഉടൻ തന്നെ, അതായത് അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ തന്നെ വീണ്ടും പുനഃസംപ്രേഷണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കാത്തിരിക്കാം അന്തിമ തീരുമാനത്തിന്.